എനിക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ ബംഗാളി യാത്രയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മൾ ഏകദേശം ബംഗാളിലേക്ക് എത്താനായിട്ടുണ്ട്. ട്രെയിനിലെ ചില കാഴ്ചകൾ നമ്മളേറെ സങ്കടപ്പെടുത്തിയ ചില കാഴ്ചകളുണ്ട്. പഞ്ചാബ് വീഡിയോയിലും നമ്മൾ കണ്ടിരുന്നു ഉത്തരേന്ത്യയിലെ ചില അവസ്ഥകൾ. അപ്പൊ ആ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. എനിക്ക് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നിയ, ഏറെ മനസ്സ് വേദനിച്ച ഒരു കാര്യമാണ് ആ ഒരു സംഭവം എന്നുള്ളത്. നമ്മളൊക്കെ നമ്മുടെ കേരളത്തില് നമ്മുടെ വീടുകളിലൊക്കെ ചില സമയങ്ങളിൽ വെള്ളപ്പൊക്കം വന്നിട്ട് വീടൊക്കെ നശിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പഴയ ഡ്രസ്സ് തരുമോ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങൾ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, അല്ലെങ്കിൽ പണമൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഒക്കെ നമ്മുടെ വീടുകളിലൊക്കെ കയറി ഇറങ്ങാറുണ്ട്. അവരൊക്കെ നമ്മൾ പറയുന്നതാ വെള്ളപ്പൊക്കം എന്നൊക്കെ വെറുതെ പറയാണ്. കാരണം അവര് വരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ നല്ല ചൂടായിരിക്കും, ചിലപ്പോ നല്ല ചൂടും കഠിനമായ ചൂടൊക്കെ ഉള്ള സമയത്തായിരിക്കും അവര് വരുന്നത്. ഇപ്പൊ എന്ത് വെള്ളപ്പൊക്കമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ അവരെ ആട്ടി ഓടിക്കും, അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മൾ ഒരു പുച്ഛ മനോഭാവത്തോടു കൂടെ നമ്മൾ അവരെ പറഞ്ഞേക്കും. എന്നാൽ ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ ഈ കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ ഉണ്ടായ കേരളത്തിലെ അടിക്കടി വന്ന പ്രളയങ്ങളും, വയനാട്ടിലുണ്ടായ ആ ഒരു മണ്ണിടിച്ചിലുണ്ടായ ദുരന്തങ്ങളും, അതുപോലെ മറ്റു പല ദുരന്തങ്ങളും, മഞ്ചേരിയിൽ ദുരന്തങ്ങളൊക്കെ അറിഞ്ഞപ്പോ നമ്മൾ കേരളക്കാരനെ ചിന്തിച്ചു, അന്ന് അവര് വന്നതൊക്കെ ശരിക്കും ഉള്ളത് തന്നെ ആയിരിക്കും അല്ലെ എന്ന് നമ്മളൊക്കെ ചിന്തിച്ചില്ലേ? യഥാർത്ഥത്തില് ഇത് തന്നെയാണ് സംഭവം. നമ്മളിങ്ങനെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ റെയിൽ പാളത്തിനോട് ചേർന്നിട്ടുള്ള ഈ വിജനമായ സർക്കാർ ഭൂമികളിലൊക്കെ ടെന്റ് കെട്ടിയിട്ട് താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ, കോളനി പോലെ അടുത്തടുത്ത് ചെറിയ ടാർപ്പായികൾ, പ്ലാസ്റ്റിക്കുകൾ വലിച്ചു കെട്ടി പഴയ ഡ്രസ്സ് കൊണ്ടും തുണി കൊണ്ടൊക്കെ മറച്ച് അതിനകത്ത് താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ കുറിച്ച് അറിയാൻ സാധിച്ചു. അപ്പൊ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഏകദേശം ആ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ താമസിക്കുകയും അവിടെ ജോലിയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ കൂടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു, വെള്ളപ്പൊക്കം കൊണ്ടും മണ്ണിടിച്ചിൽ കൊണ്ടും ഭൂമി ഉൽക്കം കൊണ്ടും ഒക്കെ വീടുകൾ നശിച്ചവരാണ്, നഷ്ടപ്പെട്ട് പിന്നീട് ഒരു വീടുണ്ടാക്കാൻ കഴിയാതെ നമ്മുടെ കേരളത്തിലെ സർക്കാരിനെ പോലെ അവിടുത്തെ സർക്കാരുകളൊന്നും ഒരുപക്ഷെ അവർക്ക് അതിനുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവില്ല. സാമ്പത്തിക സഹായങ്ങളോ ഇപ്പോ ലൈഫ് മിഷൻ പദ്ധതികളൊക്കെ ഉണ്ടല്ലോ കേരളത്തില്, അതുപോലത്തെ ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അങ്ങനെ ഒരു സാധ്യതയില്ലാതെ വരുമ്പോ അവരിങ്ങനെ പുറമ്പോക്ക് ഭൂമികളിൽ ചെറിയ ടാർപ്പായി കൊണ്ടൊക്കെ കെട്ടി വീട് കെട്ടി ഉണ്ടാക്കിയിട്ട് ജീവിക്കുന്നവരാണ്. ഇത് കണ്ടപ്പോ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. നമ്മളൊക്കെ എത്രയോ അനുഗ്രഹം ചെയ്തവരാണ്, എത്രയോ അനുഗ്രഹം അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ചിലപ്പോ വീടില്ലാത്തവരുണ്ടാകാം, എന്നിരുന്നാലും ഇതുപോലെ പുറമ്പോക്കിൽ താമസിക്കുന്നവരുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിൽ ചുരുങ്ങിയ ശതമാനം ആളുകൾ മാത്രമേ അങ്ങനെയുള്ളവരുണ്ടാവുള്ളൂ. ബാക്കിയുള്ള നമ്മളെപ്പോലുള്ള എല്ലാവർക്കും ഒരുപക്ഷെ ചെറിയൊരു വീടെങ്കിലും ഉണ്ടാകും, അതല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുകയും വാടക കൊടുക്കാൻ പറ്റുന്ന ഒരു തൊഴിലും ഉണ്ടാകും. ഇത് ഉത്തരേന്ത്യയിൽ തൊഴിലവസരങ്ങളും വളരെ കുറവാണ്. അതേ സാഹചര്യത്തിൽ വീടില്ല, വാടകയ്ക്ക് താമസിച്ചാൽ വാടക പോലും കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ പുറമ്പോക്കില് ഈ പ്ലാസ്റ്റിക് ഒക്കെ കെട്ടി തുണി കൊണ്ടൊക്കെ മറച്ച് വീടുണ്ടാക്കി കഴിയുന്നത്. ആ കുട്ടികള് വിദ്യാഭ്യാസം ഇല്ലാതെ, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ആ റെയിൽവേ ട്രാക്കിനടുത്തൊക്കെ വന്ന് ഇരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ അവരെ പറയും, അവര് മോഷണം നടത്തുന്ന ആളുകളാണ്, അതിൽ മോശമായ സ്വഭാവക്കാരാണെന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെയൊക്കെ അവരാകുന്നത് സാഹചര്യം കൊണ്ടാണ്. നമ്മുടെ കേരളത്തിൽ നമുക്ക് വീടില്ല, നമ്മളൊരു കോളനിയായിട്ട് ഏതെങ്കിലും പുറമ്പോക്കിൽ താമസിക്കുകയാണ്, ഏതെങ്കിലും റെയിൽവേ ട്രാക്കിനടുത്ത് നമ്മൾ താമസിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളുടെ സ്വഭാവം അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം സാഹചര്യങ്ങൾ അവരങ്ങനെ ആക്കുകയാണ്. അത് ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വളരെ വേദനയോടുകൂടിയാണ് നമ്മള് തൊയ്ബയിലേക്കുള്ള യാത്ര കൊൽക്കത്തയിലെ സാന്ത്രഗാച്ചി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങുന്നത്. തന്നെ ട്രെയിനിൽ ഉണ്ടായിരുന്ന നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികരൊക്കെ ആയിട്ട് നമ്മൾ നല്ല കമ്പനിയായി, നല്ല ചങ്ങായിമാരായി, നല്ല ഫ്രണ്ട്സായി. അവർ നമുക്ക് ബംഗ്ലയിലുള്ള കുറെ വാക്കുകളൊക്കെ പഠിപ്പിച്ചു തന്നു. ദൂത് ചായ്, അതുപോലെ ലാൽ ചായ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ എന്തൊക്കെയോ സംഭവങ്ങൾ, വാക്കുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നു കുറെ. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉള്ളത് സാന്ത്രഗാച്ചിയിൽ എത്തിയിട്ടുണ്ട്. സാന്ത്രഗാച്ചിയിൽ നിന്ന് നമുക്ക് പോകേണ്ടത് സിയാൽഡ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അതായത് കൊൽക്കത്തയിൽ തന്നെ, കൊൽക്കത്ത സിറ്റിയിൽ തന്നെ എത്രയോ 5-6 മറ്റോ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. കൃത്യമായ എണ്ണം എനിക്കറിയില്ല. കുറെ റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ട്. കൊൽക്കത്തയിൽ ഒരുപാട് കാഴ്ചകളും കാണാനുണ്ട്. ഹൗറ ബ്രിഡ്ജും അതുപോലെ തന്നെ കുറെ ഉണ്ട്. അതൊക്കെ തിരിച്ചു വരുമ്പോൾ കാണാമെന്ന് കരുതി നമ്മൾ എത്രയും പെട്ടെന്ന് തൊയ്ബയിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അങ്ങനെ നമ്മൾ പോവാണ്. അപ്പോ ഈ സാന്ത്രകാച്ചിയിൽ നിന്ന് സിയാൽഡിലേക്ക് കുറച്ചധികം സഞ്ചരിക്കാനുണ്ട്. എന്ത് ചെയ്യും, ടാക്സി എടുക്കണം, എങ്ങനെ എടുക്കുക, ഒന്നും ഭാഷ അറിയില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് സലാം പറയുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായി മലയാളിയാണെന്നും. കാരണം അദ്ദേഹം കൊൽക്കത്തക്കാരനാണ്, ഒരു ചെറിയ 18 വയസ്സുള്ള ഒരു യുവാവാണ് കേട്ടോ. അദ്ദേഹം കൊൽക്കത്തക്കാരനാണ്. പക്ഷെ തളിപ്പറമ്പിൽ അൽമക്കറിനടുത്തുള്ള ഒരു റെസ്റ്റോറന്റിൽ അവര് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ കണ്ട പരിചയം എന്തോ അവര് വന്നു സംസാരിച്ചു. ഈ യാത്രയിൽ മൊത്തം നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ലോകത്ത് എവിടെയും മലയാളികൾ ഉണ്ടാവും എന്നുള്ളത്. മലയാളികളെ കാണാത്ത ഒരു സ്ഥലം ഉണ്ടായിട്ടില്ല. അപ്പോ നമുക്ക് ടിക്കറ്റ് എടുത്തു തരാം, ടാക്സി ടിക്കറ്റ് എടുത്തു തരാന്ന് പറഞ്ഞു. അങ്ങനെ റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള ടാക്സി കൗണ്ടറിൽ നിന്ന് നമുക്ക് ടാക്സി ടിക്കറ്റ് എടുത്തു തന്ന് നമ്മൾ ടാക്സിയിൽ കയറി അവരോടൊക്കെ യാത്ര പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവരെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് കൊൽക്കത്ത മൊത്തം കറങ്ങാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ യാത്ര അവരോട് യാത്ര പറഞ്ഞ് പിരിയുന്നത്. ഏതായാലും സിയാൽഡ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം രാവിലെ നാസ്ത കഴിച്ചതാണ്. പിന്നെ ഇതുവരെ വെള്ളം മാത്രമാണ് കുടിച്ചിട്ടുള്ളത്, ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോ എന്തെങ്കിലും കഴിച്ചിട്ട് വേണം, നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിച്ചിട്ട് വേണം സിയാൽഡയിൽ നിന്നും ട്രെയിൻ കയറാൻ. രാത്രി 10 മണിക്കാണ് സമയം, ഏകദേശം 8 മണി ആയിട്ടുള്ളൂ, സമയമുണ്ട്. പക്ഷെ സിയാൽഡയിൽ എത്തിയ നമ്മുടെ എല്ലാ കണക്കൂട്ടലുകളും തെറ്റി. നമ്മുടെ ലഗേജ് ഒരുപാടുണ്ട്, ബാഗ് എല്ലാവരുടെ വലിയൊരു ബാഗ് ഉണ്ട്. അതോടൊപ്പം നമുക്ക് കോഴിക്കോട് നിന്ന് തന്ന കുറച്ച് ലഗേജുകൾ തൊയ്ബയിലേക്കുള്ള അതും നമ്മുടെ കയ്യിലുണ്ട്. ഏതായാലും സിയാൽഡയിൽ എത്തിയ നമ്മുടെ കണക്കൂട്ടലുകൾ തെറ്റിയത് ട്രെയിനിൽ നമ്മള് പറഞ്ഞു കൊടുത്തു നമുക്ക് പോവേണ്ടത് ഗംഗാരംപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പൊ നമ്മളത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും അവർക്ക് തിരിയുന്നില്ല. നമ്മൾ ഇപ്പൊ നല്ല വൃത്തിക്ക് പറയുന്നുണ്ട്, അന്ന് എന്താ പറഞ്ഞതെന്നൊന്നും അറിയില്ല, നമുക്ക് അറിയാത്തോണ്ടല്ലേ, അവിടെ പോയി പരിചയമായതുകൊണ്ട് ഇപ്പൊ വൃത്തിക്ക് പറയുന്നുണ്ട്. എത്ര പറഞ്ഞിട്ടും അവർക്കത് മനസ്സിലാവുന്നില്ല. അവര് പിന്നെയും നിങ്ങൾ റോങ് ആണ് പറയുന്നതെന്ന് പറഞ്ഞു. നമ്മൾ അവസാനം ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും മാറി എൻക്വയറി കൗണ്ടറിൽ പോയി ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു അവർക്ക് മനസ്സിലാവുന്നില്ല, അവര് മറ്റെന്തോ പറഞ്ഞു തന്നു. അങ്ങനെ കുറെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവസാനം തൊയ്ബയിലുള്ള ഒരു സുഹൃത്തിനെ വിളിച്ചപ്പോ പറഞ്ഞു നിങ്ങൾ ചൊമിനി എന്ന് പറഞ്ഞിട്ട് അവിടത്തേക്ക് ടിക്കറ്റ് എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ചൊമിനി എന്ന് പറഞ്ഞ് അവസാനം അവർക്ക് മനസ്സിലായി. ടിക്കറ്റ് എടുത്തപ്പോ സമയം 10 മണി. 10:10 ട്രെയിൻ പോകും. ഭക്ഷണം കഴിക്കാനുള്ള സമയമില്ല. ഇപ്പൊ ഭക്ഷണം എല്ലാം കഴിഞ്ഞ് നമുക്ക് ട്രെയിനിൽ കയറലാണ് എന്ന് മനസ്സിലാക്കി ട്രെയിൻ തെരഞ്ഞു ഓടാൻ തുടങ്ങി. കാരണം 25 കൂടുതൽ പ്ലാറ്റ്ഫോമുകളുള്ള വലിയ റെയിൽവേ സ്റ്റേഷനാണ്. 25 പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ നമ്മളോട് പറഞ്ഞു ഇത് ടിക്കറ്റ് കൗണ്ടറുള്ളത് 10 സിയിലാണ്. നമ്മൾ നോക്കുമ്പോൾ 10A, 10B, 10C, 10D അങ്ങനെ കുറെ ട്രാക്കുകളുണ്ട്. 10A കയറി അപ്പൊ നോക്കുമ്പോ 10B അപ്പുറത്ത്. അങ്ങനെ മഴയും നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷൻ, കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ പോലെ നനയാതിരിക്കാനുള്ള സംവിധാനമൊന്നുമില്ല. ടിക്കറ്റ് കൗണ്ടറും ആളുകള് പിന്നെ റെസ്റ്റ് റൂമൊക്കെ അടക്കമുള്ള ആ ഭാഗം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉള്ള ബിൽഡിങ്ങുകളൊക്കെ ബാക്കിയൊക്കെ ചെറിയ ഹോസ്പിറ്റൽസ് മാത്രമേ ഇട്ടിട്ടുള്ളത്. വെള്ളം അടിച്ചു വീണിട്ട് നല്ല മിനുസമായ പ്രതലത്തിൽ ഓടാൻ കഴിയില്ല, തെന്നി വീഴും. നമ്മുടെ അടുത്ത് ബാഗ് ഉണ്ട്, വേറെ ലഗേജുകൾ ഉണ്ട്. 10:10 ട്രെയിൻ പോകും. അതിനു മുമ്പ് കണ്ടെത്തണം. അവസാനം നമ്മള് 10C പ്ലാറ്റ്ഫോമിലെത്തി. അവിടെ നമ്മുടെ ട്രെയിൻ നിർത്തിയിട്ടുണ്ട്. കുറച്ച് വൃത്തിയുള്ള, കേരളത്തിലേക്കാൾ വൃത്തിയുള്ള, കുറച്ച് നല്ല ആധുനിക സംവിധാനം എന്നൊക്കെ തോന്നുന്ന രൂപത്തിലുള്ള നല്ല ഇരിപ്പിടമൊക്കെ ഉള്ള നല്ല ഒരു ട്രെയിൻ. ഇനി ട്രെയിൻ പോകാനുള്ളത് 3 മിനിറ്റോ മറ്റോ ആണ്. നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ജനറലാണ്. നമ്മളിപ്പോൾ ഉള്ളത് ട്രെയിനിന്റെ ബാക്ക് ഭാഗത്താണ്. ബാക്ക് മുതൽ നമ്മളിങ്ങനെ നോക്കാൻ തുടങ്ങി. ഓരോ പ്ലാറ്റ്ഫോം നോക്കുമ്പോഴും ഓരോ കമ്പാർട്ട്മെന്റിൽ നോക്കുമ്പോഴും ബോഗികളിലൊക്കെ കയറുമ്പോഴൊക്കെ അതൊക്കെ സ്ലീപ്പറും എസിയും ഒക്കെ ആണ്. ജനറൽ ഏറ്റവും ഫ്രണ്ട് എഞ്ചിന്റെ തൊട്ട് പിന്നിലുള്ള പ്ലാറ്റ്ഫോം ആണ്, കമ്പാർട്ട്മെന്റ് ആണ് ജനറൽ കമ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു. നമ്മൾ ഓടാൻ തുടങ്ങി. 3 മിനിറ്റേ ഉള്ളൂ. ലഗേജ് ഒക്കെ എടുത്ത് ഓടി അവസാനം ജസ്റ്റ് മിസ് ട്രെയിൻ മൂവ് ആകുന്നതിന് മുമ്പ് നമ്മൾ ജനറലിലെത്തി. ഇപ്പോ നമ്മൾ ജനറൽ കമ്പാർട്ട്മെന്റ് ഉള്ളത്. നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല. ഫുൾ തിങ്ങി നിറഞ്ഞ ആളുകളാണ്. അവിടുത്തെ സ്ത്രീകള് തൊട്ടിലൊക്കെ കെട്ടി കുട്ടിയൊക്കെ അതിനകത്ത് ഇങ്ങനെ ഉറക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീട് പോലെ ആക്കിയിട്ടുണ്ട് എല്ലാവരും. നമ്മളിങ്ങനെ എന്താ ചെയ്യേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനിടയിൽ നമ്മളെ സംസാരം കേട്ടിട്ടാവണം ഒരു മലയാളം അറിയുന്ന ഒരു ആൾ എഴുന്നേറ്റ് എന്നിട്ട് പറഞ്ഞു അയാൾ നമുക്ക് ഇരിക്കാൻ ചെറിയ സൗകര്യമൊക്കെ ആക്കി തന്നു. അയാള് ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൊൽക്കത്തക്കാരനാണ്, മലയാളം അറിയുന്ന ആളാണ്. ഇയാൾ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ആക്കി തന്നു. അങ്ങനെ നമ്മള് 4 ആളും 4 ഭാഗത്താണ്. അവിടെ ഇരുന്നു. വിശപ്പ് പറഞ്ഞാൽ ശക്തമായ വിശപ്പുണ്ട്. രാവിലെ കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പോ വിശപ്പോണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇനി ഈ ട്രെയിൻ 10 മണിക്കൂർ ഓടിയാലേ നമ്മൾ അറിയുന്ന നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തുള്ളൂ. പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ രാത്രിയാണ്, സ്റ്റേഷനുകളിൽ ഒന്നും കിട്ടൂല. പിന്നെ നേരം വെളുക്കണം. എങ്ങനെ നേരം വെളുപ്പിച്ചു? വിശപ്പ് കാരണം ഇരിക്കാൻ കഴിയുന്നില്ല. ആ കഥ നമുക്ക് നാളെ കേൾക്കാം. നല്ല എപ്പിസോഡുകളുമായി വീണ്ടും കാണാൻ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.